ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നിങ്ങളിപ്പോൾ പ്രിവ്യൂവിൽ കണ്ടതുപോലത്തെ ടൈറ്റിൽസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കുറച്ച് പേർക്കൊക്കെ ട്യൂട്ടോറിയൽ നേരത്തെ അറിയായിരിക്കും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇന്ന് വീഡിയോ ഷെയർ ചെയ്യുന്നത്. മാത്രമല്ല, ഞാൻ 2 ദിവസം മുമ്പിട്ട വീഡിയോയ്ക്ക് അകത്ത് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, അങ്ങനെ നമ്മൾ കൈൻ മാസ്റ്റർ കയറി പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, റേഷ്യോ സെലക്ട് ചെയ്യുക. നമുക്കിനി മീഡിയ സെക്ഷനിൽ കയറിയിട്ട് ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യാം. ഗായ്സ്, നമ്മളങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ലെയർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിനകത്ത് ടെക്സ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അടിക്കേണ്ട ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ടെക്സ്റ്റൊക്കെ ആഡ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ആ ടെക്സ്റ്റൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഫോണ്ട് സ്റ്റൈല് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഗായ്സ്, ഇനി നമുക്ക് ആദ്യത്തെ ടെക്സ്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം അതിന് അനിമേഷൻ കൊടുക്കാം. ഇൻ അനിമേഷനുണ്ട്, ഔട്ട് അനിമേഷനുണ്ട്. ഇതുപോലെ നമുക്ക് കുറേ അനിമേഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ 2 ടെക്സ്റ്റിനും ഇൻ അനിമേഷൻ കൊടുത്തു. ഇനി നമുക്ക് ഔട്ട് അനിമേഷൻ കൊടുക്കാം. അങ്ങനെ നമ്മൾ അനിമേഷൻ ചെയ്തു. ഇനി നമുക്കതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. കണ്ടില്ലേ ഗൈസ്, നമ്മുടെ ആദ്യത്തെ ടൈറ്റിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് അതൊന്ന് സേവ് ചെയ്യാം. ഇനി നമുക്ക് 2ാമത്തെ ടൈറ്റിൽ ചെയ്യാനായിട്ട് ആദ്യം തന്നെ പിക്സൽ ലാബ് ഓപ്പൺ ചെയ്യാം. ഇനി നമുക്ക് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഗായ്സ്, നമ്മൾ ആദ്യത്തെ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്തു. ഇനി നമുക്ക് അതിൻ്റെ ഒരു കോപ്പി എടുത്തതിന് ശേഷം 2ാമത്തെ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാം. ഗായ്സ്, നമ്മളങ്ങനെ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്തു. ഇനി നമുക്ക് അതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫോണ്ട് സ്റ്റൈല് സെലക്ട് ചെയ്യാം. ഇവിടെ ഒരുപാട് ഫോണ്ട് സ്റ്റൈലുകൾ അവൈലബിൾ ആണ്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഫോണ്ടൊക്കെ സെലക്ട് ചെയ്തു. ഇനി നമുക്ക് ഈ 2 ടെക്സ്റ്റും കൂടെ ഒന്ന് മെർജ് ചെയ്തെടുക്കാം. മെർജ് ചെയ്യാനായിട്ട് നമുക്ക് മുകളിൽ സെൻറ്ററിലായിട്ടൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യാം. ഇനി ഇപ്പോൾ വന്ന ബോക്സിൽ താഴെയായിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്ക് ആ 2 ടെക്സ്റ്റും ടിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ കാണുന്ന സെൻറ്ററിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ മെർജ് ചെയ്തെടുത്തു, നിങ്ങൾക്ക് കാണാം. ഇനി നമുക്ക് ഈ ടെക്സ്റ്റിന് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ കളറുമുണ്ട്, ഗ്രേഡിയൻ്റും ഉണ്ട്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, നമ്മൾ കളർ സെലക്ട് ചെയ്തിട്ട് നമുക്ക് മുകളിൽ കാണുന്ന ടിക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്ക് വലത്തെ സൈഡിൽ താഴോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എംബോസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. ഇത് എനേബിൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് സെക്ഷൻസ് താഴെ അവൈലബിൾ ആകും. നമുക്കിനി അത് ഓരോന്നോരോന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നമ്മളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമുക്ക് മുകളിൽ കാണുന്ന ടിക് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ടെക്സ്റ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ട്രാൻസ്പെറൻ്റ് ആക്കി കൊടുക്കാം. നമുക്കിനി ഇത് സേവ് ചെയ്ത് കൊടുക്കാം. മുകളിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ എക്സ്പോർട്ട് ഇമേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം പി എൻ ജി ഫോർമാറ്റിൽ അൾട്രാ ഇട്ട് സേവ് ചെയ്യുക. നമുക്ക് വീണ്ടും കൈൻ മാസ്റ്റർ കയറാം. റേഷ്യോ ഒക്കെ സെലക്ട് ചെയ്യാം. ആദ്യം നമുക്ക് മീഡിയ ഓപ്ഷനിൽ കയറി നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് വീഡിയോ ആഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, കയറി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. യെസ് ഗൈസ്, നമ്മളങ്ങനെ വീഡിയോ ആഡ് ചെയ്തു. ഇനി നമുക്ക് അതിൻ്റെ വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് നേരെ ലെയർ എന്ന് പറയുന്ന ഓപ്ഷനിൽ കയറി അതിനകത്ത് മീഡിയ എന്ന് പറയുന്ന ഒരു സെക്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യാം. നമ്മളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ പിക്സൽ ആപ്പിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ച ആ ഒരു ടെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആഡ് ചെയ്തു. ഇനി നമുക്കത് സ്ക്രീനിലേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. നമുക്കിനി ആ ടെക്സ്റ്റിന് ഒരു മൂവ്മെൻറ്റ് കൊടുക്കണം. അതിനായിട്ട് ഇടത്തെ സൈഡിൽ കാണുന്ന കീ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഗായ്സ്, നമ്മളത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അവിടെ ഓൾറെഡി ഒരു കീ ആഡായിട്ടുണ്ടാകും. ഇനി നമുക്കതിൻ്റെ എൻഡിലേക്ക് വന്നതിന് ശേഷം ആ ടെക്സ്റ്റിനെ നമുക്ക് ഇത്തിരി വലുതാക്കി കൊടുക്കാം. നമ്മളത് വലുതായി കൊടുക്കുമ്പോൾ തന്നെ ഓൾറെഡി അവിടെ മറ്റൊരു കീയും കൂടെ ആഡാവുന്നതായിട്ട് കാണാം. ഗായ്സ്, അങ്ങനെ നമ്മൾ മൂവ്മെൻറ്റ് കൊടുത്തു. ഇനി നമുക്ക് ആ ടിക് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഗായ്സ്, നിങ്ങൾക്ക് കാണാവുന്നതാണ് ആ മൂവ്മെൻ്റ്. ഗായ്സ്, ഇനി നമുക്ക് അതിനകത്തോട്ട് അനിമേഷൻ കൊടുക്കാം. അങ്ങനെ നമ്മൾ അനിമേഷൻ കൊടുത്തു. ഇനി നമുക്കതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ മേക്കിംഗ് ട്യൂട്ടോറിയൽ. ഇനി നമുക്കതിനകത്ത് വേണ്ടാത്ത ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയാം. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് നേരത്തെ ചെയ്തതുപോലെ സേവ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളിപ്പോൾ ചെയ്ത് വെച്ച രണ്ട് ടൈറ്റിലും ഒരു വീഡിയോയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പബ്ജിയുടെ ഒരു ഗെയിം പ്ലേ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പോയിട്ട് മീഡിയ ക്ലിക്ക് ചെയ്ത് നമ്മളിപ്പോൾ ചെയ്തു വെച്ച രണ്ട് ടൈറ്റിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഗായ്സ്, അങ്ങനെ നമ്മൾ ആഡ് ചെയ്തു. ഇനി നമുക്കതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറക്കാതെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.